അസ്സലാമു അലൈക്കും. നെഹലാസ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഇവിടെ ഒരു ബോട്ടിലാട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് കടയിൽ നിന്ന് മേടിക്കുന്ന രണ്ട് സാധനം മതി. പെയിൻറ്റും പിന്നെ കുറച്ച് ഗ്ലൂവും കടയിൽ നിന്ന് മേടിക്കുന്നത് മതി. ബാക്കിയെല്ലാം നമ്മുടെ വീട്ടിൽ കാണുകയാണ്. പിന്നെ കിച്ചണിൽ നിന്ന് ഒരു സാധനം എടുക്കണം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു ക്ലീൻ ബോട്ടിലാണ് എടുക്കുന്നത്. ഇനി ഒരു ഡിഷ് എടുക്കണം. അപ്പം ഞാൻ ഇവിടെ ഒരു ഡിഷ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഗ്ലൂ നമ്മൾ എടുക്കണം. അപ്പം ഞാൻ അതിലേക്ക് കുറച്ച് ഗ്ലൂ ഇടുന്നുണ്ട്. ഞാനിവിടെ കുറച്ച് ഗ്ലൂവും വെള്ളവും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിനി നമ്മുടെ ബോട്ടിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം എല്ലാ ഭാഗത്തേക്കും. എന്നിട്ട് നമ്മുടെ ടിഷ്യൂ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം അതിലേക്ക്. നമ്മളിപ്പം ടിഷ്യൂ രണ്ട് കോട്ട് ആണ് നമ്മളിവിടെ എടുക്കുന്നത്. പിന്നെ വെള്ളം അത്രയ്ക്ക് അങ്ങോട്ട് കൂടിപ്പോയിരിക്കുക, അല്ലെങ്കിൽ ടിഷ്യൂ ഒന്ന് വെള്ളം ഒന്ന് അലിഞ്ഞു പോവാ. കുറച്ച് ടിഷ്യൂ അപ്ലൈ ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ടിഷ്യൂയിലേക്കൊന്ന് ആക്കി കൊടുക്കാം. രണ്ട് കോട്ടാണ് ഇതിലേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത് നമ്മുടെ ടിഷ്യൂ. ഇതുപോലെ മേളിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതൊന്ന് അപ്ലൈ ചെയ്തിട്ട് വരാം. പറ്റുന്ന രീതിയിലൊക്കെ നിങ്ങൾ ടിഷ്യൂ എത്തിച്ചെടുക്കാൻ നിൽക്കണം. അപ്പം നമ്മളിവിടെ ടിഷ്യൂ പേപ്പറുകൊണ്ട് ഗ്ലൂ വെച്ച് നന്നായിട്ട് പൊഴഞ്ഞിട്ടിട്ടുണ്ട്. ഈ ഒരു സമയത്തിന് നമുക്ക് കിച്ചണിലെ ഒരു സാധനം വേണം. അതെന്താണെന്ന് വെച്ചാൽ മൈദാമാവാണ്. മൈദാമാവ് ഒന്ന് കുഴച്ചെടുക്കണം. അപ്പം നമ്മളിവിടെ ഇനി വേണ്ടത് കുറച്ച് മൈദാമാവാണ്. ഞാനിവിടെ കുറച്ച് മൈദാവ് എടുത്തിട്ടുണ്ട്. മൈദാമാവ് അതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ യൂസ് ചെയ്ത് ഒന്ന് കുഴച്ചെടുക്കണം. കൊഞ്ച് മാവ് കണക്കിന് ചപ്പാത്തി മാവൊക്കെ ഇല്ലേ, ആ ഒരു സൈസ് ആകുമ്പോൾ നമുക്ക് നിർത്താവുന്നതാണ്. അതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പം നമ്മളിവിടെ നന്നായിട്ട് മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കാത്ത രീതി വേണം നമ്മളിത് ഒന്ന് ചെയ്തെടുക്കാൻ. അപ്പം ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കളർ ചേർക്കണം. അപ്പം ഇത് ഇനി ഞാൻ ഇത് രണ്ടായിട്ട് തിരിക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ ഗ്രീനും പിന്നെ റെഡുമാണ് എടുത്തിരിക്കുന്നത് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ റെഡിന് കൂട്ടുക, പിന്നെ ഗ്രീനിന് കുറച്ച് കുറവ് ആയിക്കോട്ടെ. ഞാനിത് ഗ്രീനിന് എടുക്കുന്നുണ്ട്, ഇത് റെഡിന് എടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് റെഡ് ചേർക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ ഈ ഒരു മാവിലേക്ക് ഫുള്ളായിട്ട് നമ്മുടെ റെഡ് പിടിക്കണം, ആ ഒരു രീതിയിലായിരിക്കണം.
ഇപ്പം ഇതുപോലെ കുഴച്ചാൽ നമുക്ക് ഫുള്ളായിട്ട് റെഡ് കിട്ടുന്നതായിരിക്കും. അപ്പം ഞാനിവിടെ റെഡും പിന്നെ ഗ്രീനും എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഓരോ റോസിലാക്കി എടുക്കണം. നമ്മുടെ റെഡ്, നമ്മുടെ ഗ്രീൻ അപ്പം ലീഫിനുമാണ്. അപ്പം ഞാനിവിടെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ചെറിയ ചെറിയ സർക്കിൾ നമ്മളിവിടെ ആക്കി വെക്കണം. ഇതുപോലെ ഒരേ മീഡിയം സൈസിൽ നമ്മൾ ആക്കിയെടുക്കണം. ഇതുപോലത്തെ ഞാൻ കുറച്ച് ഒരു ആറോ ഏഴോ ഇതുകൾ എടുക്കണുണ്ട്, അല്ലെങ്കിൽ ഒരു അഞ്ചായാലും മതിയോ. ഒരു ഞാനൊരു ആറെടുത്തിട്ടുണ്ട്. അപ്പം അത് പോകണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ കൂട്ടാം. ഇതുപോലെ ഒരു സർക്കിൾ ഷേപ്പിലാക്കി നമ്മൾ വെക്കാം. ബാക്കിയുള്ള എല്ലാം നമുക്ക് ഇതുപോലെ സർക്കിളാക്കി വെക്കാം. അപ്പം നടുക്കത്തെ കുറച്ച് ഒന്ന് ഫ്ലാറ്റ് ആക്കണം. എന്നിട്ട് നമ്മുടെ ഈ കായ വെച്ച് ഒന്ന് സർക്കിൾ ചെയ്ത് കൊടുക്കുക. റൗണ്ട് ഇതുപോലത്തെ ഒരു ഷേപ്പിലാക്കി വെക്കുക. അതാണ് ഈ ഒരു ഷേപ്പ്. അതുപോലെ നമ്മുടെ ബാക്കിയുള്ള എല്ലാം ഒന്ന് ചെയ്ത് വെക്കാം. അതിൻ്റെ അതിനെ കവർ ചെയ്താണ് ഞാനത് നിർത്തിയേക്കുന്നത്. ഇതുപോലാണ് നമ്മൾ റോസാപ്പ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി ഇതുപോലത്തെ ലീവ്സ് നമുക്ക് റോസാപ്പൂവിന് വെക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കണം. അപ്പം ഇതുപോലത്തെ തന്നെ സർക്കിൾ ഉണ്ടാക്കിയിട്ട് ഒന്ന് ഫ്ലാറ്റിലേക്ക് ആക്കാം. എന്നിട്ട് അതിൻ്റെ തുമ്പ് ഒന്നിങ്ങനെ കൂർപ്പിക്കണം. ഇതുപോലെ ഒന്ന് കൂർപ്പിച്ചെടുത്തിട്ട് ബാക്കിയുള്ള ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കാം. ഒരു ലീഫ് കണക്കിനൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലത്തെ കുഞ്ഞു ലീഫാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇതുപോലത്തെ കുറച്ച് ലീവ്സ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഞാനിവിടെ രണ്ട് റോസാപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതുപോലത്തെ കുറച്ചും കൂടെ റോസാപ്പ് നമുക്ക് വേണം. ഇനി ഞാനൊരു സ്പോഞ്ചോ അല്ലെ ഒരു ബ്രഷോ വെച്ചിട്ട് നിങ്ങൾ ഈ ഒരു പെയിൻ്റ് ഒന്ന് അടിച്ചെടുക്കണം. ഞാനിവിടെ ഒരു ബ്ലാക്ക് കളറാണ് എടുക്കുന്നത്. ഒരു സ്പോഞ്ച് വെച്ചിട്ട് ഞാനൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെ ഇപ്പം നമ്മുടെ ബ്ലാക്ക് കളർ അടിച്ച് നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന റോസാപ്പ് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ കുറച്ച് ഗ്ലൂ വെള്ളമൊന്നും ഒഴിക്കല്ല, ഇത് ഒട്ടിക്കിട്ടാൻ കുറച്ച് പാടായിരിക്കും. അപ്പം ഇതിനകത്തേക്ക് കുറച്ച് ഗ്ലൂവും അപ്ലൈ ചെയ്തിട്ട് ഒന്ന് പാവയിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഒന്ന് പിടിച്ചുകൊണ്ടിരിക്കുക കുറച്ച് നേരം ഒന്ന് അന്തൊന്ന് ഒട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ബോളിലായിട്ട് ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. ഞാനിവിടെ റോസാപ്പും ലീഫും രണ്ട് ലെയറായിട്ടാണ് ഇവിടെ ഇങ്ങനെ വെച്ചേക്കുന്നത്. ഇതുപോലെ ഇപ്പം ഇന്നത്തെ ബോളിലായിട്ട് ഇതേ ഉള്ളൂ. അപ്പം ലൈക്ക് ചെയ്യുക, പിന്നെ എൻ്റെ പുതിയ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നെ തൊട്ടടുത്താണെന്ന് ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതും വരെ ബൈ.